Hi students, welcome back. In this session, we will discuss +1 physics chapter 12 Thermodynamics. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആയിട്ടുള്ള കാർനോട്ട് എഞ്ചിൻ ആണ്. ലാസ്റ്റ് സെഷനിൽ നമ്മൾ ഐസോതെർമലിലെയും അഡിയാബാറ്റിക്കും അതായത് ബാക്കിയുള്ള ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്, സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്, അതുപോലെയുള്ള എല്ലാ തെർമോഡൈനാമിക് പ്രോസസ്സസ് ഇതൊക്കെ തെർമോഡൈനാമിക്സിന്റെ ഒരു പാർട്ട് റിവിഷൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് കാർനോട്ട് തിയറം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം തൊട്ടുമ്പത്തെ ആ വീഡിയോ കാണാത്തവരത് കാണാം കേട്ടോ. അപ്പോൾ ഈ കാർനോട്ട് എഞ്ചിൻ മീൻസ് അത് എത്രത്തോളം നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ലെങ്തി ആവേണ്ട വിചാരിച്ചിട്ടാണ് നമ്മളൊരു പാർട്ട് 1 ആയിട്ട് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തു. പാർട്ട് 2 കാർനോട്ട് എഞ്ചിനെ കുറിച്ച് മാത്രമായിട്ടാണ് ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. തെർമോഡൈനാമിക്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് കാർനോട്ട് എഞ്ചിൻ. ഒരിക്കലും ഒഴിവാക്കല്ലോ കേട്ടോ എക്സാമിന് പോകുമ്പോൾ. അപ്പോൾ എന്താണ് കാർനോട്ട് എഞ്ചിൻ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. ഇത് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് മതിയാവും. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് അതിനാണ് എഴുതിയാണ്. ആരാണ് ഡിസ്കസ് ചെയ്യേണ്ട ടോപ്പിക്ക്? കാർനോട്ട് എഞ്ചിൻ. എന്താണ് കാർനോട്ട് എഞ്ചിൻ എന്നാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങളുണ്ട്. എന്താണ് കാർനോട്ട് എഞ്ചിൻ, ഇതാരാണ് ഡെവലപ്പ് ചെയ്ത്, ഇവിടെ വരുന്ന കാർനോട്ട് സൈക്കിൾ ഉണ്ട്, കാർനോട്ട് തിയറം ഉണ്ട്, അതുപോലെ തന്നെ എഫിഷ്യൻസി ഉണ്ട്. കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസി എത്ര, ഇത്രയും കാര്യങ്ങളാണ്. എഫിഷ്യൻസിയുടെ ഡെറിവേഷൻ, അതിനാണ് കുറച്ച് ടൈം എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു എഞ്ചിൻ ഇങ്ങനെ തന്നെ പഠിക്കുക, പോലെ തന്നെ പോയിന്റ് ആയിട്ട് എഴുതി പഠിക്കുക കേട്ടോ. നോട്ട് എടുത്ത് എഴുതി പഠിക്കുക. ഈ ഒരു ഡിവൈസ് അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിനെ കുറിച്ച് പറഞ്ഞത് ഡെവലപ്പ് ചെയ്യുന്നത് സാഡി കാർനോട്ടാണ്. നിക്കോളാസ് സാഡി കാർനോട്ടാണ് കാർനോട്ട് എഞ്ചിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ അറിയപ്പെടുന്ന മറ്റൊരു പേരുണ്ട്. കാർനോട്ട് എഞ്ചിൻ ഈസ് ഓൾസോ കോൾഡ് ഐഡിയൽ ഹീറ്റ് എഞ്ചിൻ. കാർനോട്ട് എഞ്ചിന്റെ മറ്റൊരു പേരെന്താണ്? ഐഡിയൽ ഹീറ്റ് എഞ്ചിൻ അറിയപ്പെടുന്നത് ആരാണ്? കാർനോട്ട് എഞ്ചിൻ. എന്തുകൊണ്ടാണ് ഐഡിയൽ ഹീറ്റ് എഞ്ചിൻ എന്ന് പറയുന്നത്? ഈ കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസി എത്രയാണെന്നാണ് പറയുന്നത്. ഈ എഫിഷ്യൻസി ഓഫ് കാർനോട്ട് എഞ്ചിൻ 100% ആണ്. ഇത് നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ അല്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എഫിഷ്യൻസി 100% ഉള്ള ഒരു ഹീറ്റ് എഞ്ചിനാണ് കാർനോട്ട് എഞ്ചിൻ. ഇതൊരു റിവേഴ്സിബിൾ സൈക്ലിക് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. സൈക്കിൾ പ്രോസസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ പറയുമ്പോൾ നമുക്ക് അടുത്ത സെഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇത്രയും അറിഞ്ഞിരിക്കുക. ഇൻട്രോ ആയിട്ട് കാർനോട്ട് എഞ്ചിൻ നിക്കോളാസ് സാഡി പെട്ടെന്ന് തീർക്കട്ടോ. നിക്കോളാസ് സാഡി കാർനോട്ടാണ് അത് ഡെവലപ്പ് ചെയ്യുന്നത്. അദ്ദേഹമാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് പറയാം. ഇതൊരു ഐഡിയൽ ഹീറ്റ് എഞ്ചിൻ ആണ്. അതുപോലെ തന്നെ എന്താണ് ഐഡിയൽ ഹീറ്റ് എഞ്ചിൻ എന്ന് വിളിക്കുന്നത്? ഇവന്റെ എഫിഷ്യൻസി 100% ആണ്. നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഈ കാർനോട്ട് എഞ്ചിനിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന എത്ര പ്രോസസ്സ് ഏതൊക്കെയാണെന്നാണ് അറിയേണ്ടത്. ഓക്കെ, ഈ കാർനോട്ട് എഞ്ചിനിൽ എന്തൊക്കെ പ്രോസസ്സാണുള്ളത് ആദ്യം അറിഞ്ഞിരിക്കണം. കാർനോട്ട് എഞ്ചിനിൽ എത്ര പ്രോസസ്സാണ്? 4 പ്രോസസ്സസ് എവിടെയുണ്ട്? കാർനോട്ട് എഞ്ചിനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എത്ര പ്രോസസ്സാണ്? 4 പ്രോസസ്സ്. അത് ഏതൊക്കെയാണ് ആ 4 പ്രോസസ്സ്? ഫസ്റ്റ് 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസോതെർമൽ എക്സ്പാൻഷൻ ആണ്. ഫസ്റ്റ് പ്രോസസ്സ് ഐസോതെർമൽ എക്സ്പാൻഷൻ. ഈ 4 പ്രോസസ്സിൽ ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് കാർനോട്ട് സൈക്കിൾ കേട്ടോ. നമുക്ക് നെക്സ്റ്റ് എഴുതാം. അപ്പോൾ ഐസോതെർമൽ എക്സ്പാൻഷൻ ആൻഡ് സെക്കൻഡ് 1 ഈസ് adiabatic or adiabatic expansion. Then third one isothermal compression ആണ്. isothermal compression. And last one adiabatic or adiabatic compression ആണ്. ഓക്കെ, ഇതാണ് 4 സ്റ്റെപ്പ്. അപ്പോൾ കാർനോട്ട് എഞ്ചിനിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന 4 സ്റ്റെപ്സ് ആണ് ഐസോതെർമൽ എക്സ്പാൻഷൻ, അഡിയാബാറ്റിക് എക്സ്പാൻഷൻ, ഐസോതെർമൽ കംപ്രഷൻ ആൻഡ് അഡിയാബാറ്റിക് കംപ്രഷൻ. ഇവൻ ഒരുമിച്ച് ഇതിനറിയപ്പെടുന്ന പേരാണ് എന്ത്? കാർനോട്ട് സൈക്കിൾ. ഓക്കെ, കാർനോട്ട് സൈക്കിൾ. അതിൽ കറസ്പോണ്ടിങ് ആയിട്ട് ഒരു ഗ്രാഫ് നമുക്ക് വരക്കാനുണ്ട് കേട്ടോ. കാർനോട്ട് സൈക്കിൾ നമ്മുടെ സ്റ്റെപ്സ് ആണ് പറഞ്ഞത്. 4 സ്റ്റെപ്സ് ഇൻക്ലൂഡഡ് ഇൻ കാർനോട്ട് എഞ്ചിൻ ആണ്. ഇത് ഇൻക്ലൂഡ് ചെയ്ത ഒരു ഗ്രാഫ് ഉണ്ട്, അതാണ് കാർനോട്ട് സൈക്കിൾ. ഞാൻ ആ ഗ്രാഫ് ഇവിടെ തന്നെ ആദ്യം വരയ്ക്കുകയാണ്. ഇതാ കാർനോട്ട് എഞ്ചിനൊക്കെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാർനോട്ട് സൈക്കിൾ എന്ന് പറയുമ്പോൾ PV ഡയഗ്രാം ആണ് വരക്കേണ്ടത്. PV ഡയഗ്രാം പ്രഷർ വേഴ്സസ് വോളിയം ഗ്രാഫ്. എക്സ് ആക്സിലാണ് വോളിയം എടുക്കേണ്ടത്, Y ആക്സിസിലാണ് പ്രഷർ എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ 4 സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് ഇവിടെ നിന്നാണ് സിസ്റ്റം തുടങ്ങുന്നത്. ഇങ്ങനെയുണ്ടോ അതിനെ പറയാൻ ജസ്റ്റ് ഒരു ആ ഷേപ്പ് കാണിച്ചു തരാം. ഇതുപോലെയാണ് വരയ്ക്കേണ്ടത്. ഇങ്ങനെ തന്നെ വരയ്ക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക, ഷേപ്പ് ഒന്നും മാറ്റാതിരിക്കുക. ഓക്കെ, ഇതാണ് ആ ഒരു കാർനോട്ട് സൈക്കിളിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഓക്കെ, ആ തുടങ്ങുന്ന സമയത്തുള്ള സിസ്റ്റം തെർമോഡൈനാമിക് വേരിയബിൾസ്, ആ സിസ്റ്റത്തിൻ്റെ തെർമോഡൈനാമിക് വേരിയബിൾസ് ആണ് P1 V1 T1 ആയിരുന്നു. P1 V1 T1 പ്രഷറാണ്.
P, വോളിയം ആണ് V, T ടെമ്പറേച്ചർ ആണ് T. അപ്പോൾ ഫസ്റ്റ് ഇനീഷ്യലി P1 V1 T1 ആണ്. ഇവർക്ക് ആദ്യം എന്ത് നടക്കണം, ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ആദ്യം എന്ത് നടക്കണം, ഐസോതെർമൽ എക്സ്പാൻഷൻ. അപ്പോൾ ഐസോതെർമൽ മീൻസ് എന്താ, ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണ്. ലാസ്റ്റ് സെഷനിൽ പറയുന്നത് കാണാത്തത് കാണാം കേട്ടോ, വീഡിയോ കണ്ട് ബേസ് ലെവലാക്കണേ. അപ്പോൾ പ്രഷർ മാറി, വോളിയം മാറി, ആരും മാറിയില്ല, ടെമ്പറേച്ചർ T1 തന്നെ. എന്തുകൊണ്ടാണ്? ഇതെന്താ പ്രോസസ്സ്, ഐസോതെർമൽ എക്സ്പാൻഷൻ. ഇനി നെക്സ്റ്റ് പ്രോസസ്സ് എന്താണ്, അഡിയാബാറ്റിക് എക്സ്പാൻഷൻ ആണ്. അതിനെ ഞാൻ AE എന്ന് കൊടുക്കുന്നുണ്ട്. അഡിയാബാറ്റിക് എക്സ്പാൻഷനിലാണെങ്കിലോ എല്ലാ ഫിസിക്കൽ ക്വാണ്ടിറ്റി, എല്ലാ തെർമോഡൈനാമിക് വേരിയബിൾസും ചേഞ്ച് ഉണ്ടാകും. അതായത് പ്രഷർ P2 മാറിയിട്ട് P3 ആകുന്നു, V2 മാറിയിട്ട് V3 ആകുന്നു, T1 മാറിയിട്ട് T2 ആകുന്നു. T3 അല്ല കേട്ടോ, രണ്ട് ടെമ്പറേച്ചറുടെ ഇടയിലാണ് കാർനോട്ട് എഞ്ചിൻ വർക്ക് ചെയ്യുക. ദെൻ അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് എന്ന് പറയുന്ന മൂന്നാമത്തെ സ്റ്റെപ്പ് ഐസോതെർമൽ കംപ്രഷൻ ആണ്. എന്താ കംപ്രഷൻ? കാരണം വോളിയം കുറയാണ്. ഇപ്പോൾ വോളിയം കൂടുകയാണ് ചെയ്തത്. ഇപ്പോൾ വോളിയം എന്തായിരുന്നു, കുറയാൻ വേണ്ടി തുടങ്ങിയാണ്. അപ്പോൾ വോളിയം കുറയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കേസിൽ ഐസോതെർമൽ ആണ്. ദാറ്റ് മീൻസ് പ്രഷർ P3യിൽ നിന്ന് P4 ആയിട്ടുണ്ട്, വോളിയം V3യിൽ നിന്ന് V4 ആയിട്ടുണ്ട്. ടെമ്പറേച്ചറിൽ മാറ്റമില്ല. ടെമ്പറേച്ചർ എത്രയാണ്, T2. കാരണം എന്താ, ടെമ്പറേച്ചർ മാറാൻ പാടില്ല, ഐസോതെർമൽ ആയതുകൊണ്ട്. ആൻഡ് ലാസ്റ്റ് ഇത് ഐസോതെർമൽ കംപ്രഷൻ. ആൻഡ് ലാസ്റ്റ് വൺ ആരാണ്, അഡിയാബാറ്റിക് കംപ്രഷൻ. അത് പറയേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി അത് കിട്ടി. അപ്പോൾ അഡിയാബാറ്റിക് ആണെങ്കിൽ പ്രഷർ മാറണം, P4ൽ നിന്ന് P1 ആയിട്ടുണ്ട്, വോളിയം മാറണം, V4ൽ നിന്ന് V1 ആയിട്ടുണ്ട്, ടെമ്പറേച്ചർ മാറണം, T2ൽ നിന്ന് T1. ഇതൊരു സൈക്ലിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ ഗ്രാഫ് അറിയപ്പെടുന്ന പേരാണ് നേരത്തെ പറഞ്ഞ കാർനോട്ട് സൈക്കിൾ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്സും കാർനോട്ട് സൈക്കിൾ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കാം. ഇതാണ് ആദ്യം അറിഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു കാര്യം കൂടെ ഉള്ളൂ, ഈ കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസി കണ്ടുപിടിക്കണം. അവിടെ ഒരു ഡെറിവേഷൻ ഉണ്ട്. ആ ഡെറിവേഷൻ ചെയ്യാനാണ് കുറച്ച് ടൈം എടുക്കുക. അപ്പോൾ ഇത് ക്ലിയർ ആണല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് സ്റ്റെപ്സ് എന്ന് പഠിക്കണേ. കാരണം ഈ സ്റ്റെപ്സ് പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസിയുടെ ഡെറിവേഷൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവരുടെ വർക്കിന്റെ ഇക്വേഷൻ അറിയണം. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഐസോതെർമലിന്റെയും അഡിയാബാറ്റിക്കിന്റെ വർക്കിന്റെ ഡെറിവേഷൻ ലാസ്റ്റ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാരണം അത് പഠിക്കാതെ കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസി ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാൻ ആ ഇക്വേഷൻ ഇവിടെ യൂസ് ചെയ്യും. അതിന്റെ ഡെറിവേഷൻ വേണ്ടവർ അത് വീഡിയോ കണ്ട് സെറ്റ് ചെയ്യുക. കാരണം അത് ആ ഒരു ടോപ്പിക് ഇൻ ഇറ്റ്സെൽഫ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്, എഫിഷ്യൻസി ആണ് കണ്ടുപിടിക്കേണ്ടത്. ആരുടെ എഫിഷ്യൻസി, കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസി. സോ നെക്സ്റ്റ് സൈഡ് ഹെഡിങ് ആയിട്ട് നോട്ട് ചെയ്യുക, എഫിഷ്യൻസി ഓഫ് കാർനോട്ട് എഞ്ചിന്. ഓക്കെ, എഫിഷ്യൻസി ആണ് കണ്ടുപിടിക്കേണ്ടത്. എഫിഷ്യൻസി ഓഫ് കാർനോട്ട് എഞ്ചിൻ. കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസിയുടെ ഇക്വേഷൻ ആണ് നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എഫിഷ്യൻസിയുടെ ഇക്വേഷൻ ഈറ്റ ഇസ് ഈക്വൽ, എഫിഷ്യൻസിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആണ് ആര്, ഈറ്റ. ഈറ്റ ഇസ് ഈക്വൽ എന്താ കിട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫൈനൽ ഇക്വേഷൻ ഇതാണ്, 1 - T2 ഡിവൈഡഡ് ബൈ T1. ഈറ്റന്റെ ഇക്വേഷൻ എന്താണ്, 1 കാണുന്നുണ്ടല്ലോ. ഈറ്റന്റെ ഇക്വേഷൻ 1 - T2 ഡിവൈഡഡ് ബൈ T1. നോർമലി ഒരു ഹീറ്റ് എഞ്ചിൻ, ഓക്കെ, ഹീറ്റ് എഞ്ചിൻ ഇപ്രാവശ്യം ഡിലീറ്റ് ആണ് എങ്കിൽ പോലും ഹീറ്റ് എഞ്ചിൻ ഒരു ബേസിക് ആയുള്ള കാര്യങ്ങളൊക്കെ ലാസ്റ്റ് സെഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഹീറ്റ് എഞ്ചിൻ ആണെങ്കിൽ എഫിഷ്യൻസി, സാധാരണ എഫിഷ്യൻസിയുടെ ഇക്വേഷൻ എന്താണെന്ന് അറിയാം, അതും കൂടെ അറിഞ്ഞിരിക്കണം. 1 - Q2 ബൈ Q1. ജനറലി എന്താണ് ഒരു ഹീറ്റ് എഞ്ചിന്റെ 100% ആണ് ഇവന്റെ എഫിഷ്യൻസി. 100% ആയ എഞ്ചിനാണ് കാർനോട്ട് എഞ്ചിൻ. സാധാരണ ഒരു ഹീറ്റ് എഞ്ചിൻ എഫിഷ്യൻസി എന്താണ്, 1 - Q2 ബൈ Q1. Q1 എന്ന് പറഞ്ഞ കാരണം എന്താ, സോഴ്സിൽ നിന്ന് എടുക്കുന്ന വർക്കിംഗ് സബ്സ്റ്റൻസ്, സോഴ്സിൽ നിന്ന് എടുക്കുന്ന ഹീറ്റാണ്, സിങ്കിലേക്ക് കൊടുക്കുന്നതാണ് Q2. നമുക്ക് അതിൻ്റെ ഒരു ബേസിക് ആയ കാര്യം പറയാനേ പറ്റുള്ളൂ, ഡിലീറ്റ് ആയി പോകുന്നുണ്ട് കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ ഇത് നോർമലി ഇതിൽ നിന്നാണ് ഈ ഒരു ഇക്വേഷനിലേക്ക് നമുക്ക് മാറുന്നത്. അപ്പോൾ കാർനോട്ട് ആകുമ്പോൾ ഫൈനൽ ഇക്വേഷൻ ആണ്, എഫിഷ്യൻസിയുടെ ഇക്വേഷൻ ആണ് 1 - T2 ബൈ T1. അപ്പോൾ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് ഡിറൈവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഡിറൈവ് ചെയ്യണമെങ്കിൽ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യം അറിയണം. 4 സ്റ്റെപ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ 4 സ്റ്റെപ്സിന് ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. ഐസോതെർമൽ എക്സ്പാൻഷൻ, അഡിയാബാറ്റിക് എക്സ്പാൻഷൻ, ഐസോതെർമൽ കംപ്രഷൻ ആൻഡ് അഡിയാബാറ്റിക് കംപ്രഷൻ. ഓക്കെ, അപ്പോൾ ഐസോതെർമലിന്റെയും അഡിയാബാറ്റിക്കിന്റെ വർക്കിന്റെ ഇക്വേഷൻ ഒന്ന് എടുക്കുകയാണ്. വർക്കിന്റെ ഐസോതെർമലിന്റെ കേസിൽ വർക്കിന്റെ ഇക്വേഷൻ ഇതാണ്, ലാസ്റ്റ് ക്ലാസ്സിൽ ഡിറൈവ് ചെയ്തിട്ടുണ്ട്. nRT log V2 ബൈ V1. ഫൈനൽ വോളിയം ഡിവൈഡഡ് ബൈ ഇനീഷ്യൽ വോളിയം. സ്പേസ് വേണ്ടതുകൊണ്ടാണ് ഇങ്ങോട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. ഇത് ഐസോതെർമലിന്റെ കേസിലാണ്. അഡിയാബാറ്റിക് ആണെങ്കിലോ, adiabatic കേസിൽ the expression for work W is equal to nR divided by gamma minus 1 into T1 minus T2. Initial temperature minus final ആണ്. ഇത് ഫൈനൽ വോളിയം ബൈ ഇനീഷ്യൽ വോളിയം ആണ്. ഇത് ബേസ് അറിയണം, കാരണം നമുക്കിത് ഇവിടെ അപ്ലൈ ചെയ്യാനുണ്ട്. ഓക്കെ, നമുക്ക് പ്രൂഫ് നോക്കി നോക്കാമല്ലോ. ഓക്കെ, അതെങ്ങനെയാണ് പ്രൂവ് ചെയ്യുക. അപ്പോൾ ഈ ഡെറിവേഷൻ നിർബന്ധമായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ 4 സ്റ്റെപ്പാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്, ഐസോതെർമൽ എക്സ്പാൻഷൻ. ഇതുപോലെ എഴുതി വെക്കണമെങ്കിൽ ആവശ്യം ചിലപ്പോൾ റബ്ബ് ചെയ്യേണ്ടി വന്നേക്കാം, സ്പേസ് മതിയാവില്ല. ഐസോതെർമൽ എക്സ്പാൻഷൻ. അപ്പോൾ ഐസോതെർമൽ എക്സ്പാൻഷൻ ആണ് നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ എന്താണ് ഐസോതെർമൽ എക്സ്പാൻഷൻ നടക്കുന്നത്, ആ ഒരു നമ്മൾ നേരത്തെ വരച്ച ഗ്രാഫിൽ ആ തെർമോഡൈനാമിക് വേരിയബിൾസിലെ ആ സ്റ്റേറ്റ് ആണ് എഴുതുന്നത്. ഇനീഷ്യലി ഉണ്ടായിരുന്നത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, P1 V1 T1 ആയിരുന്നു. ഇതെന്തായിട്ട് മാറി ഇങ്ങനെ എഴുതിയൊക്കെയാണ് നമുക്ക് സ്റ്റെക്ക് ആവില്ല.
ഉണ്ടാവില്ല. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിക്കുക, ബൈ ഹാർട്ട് പഠിക്കല്ല. P1 മാറി, വോളിയം മാറി, പക്ഷേ ആരും മാറിയില്ല, ടെമ്പറേച്ചർ മാറില്ല, ഐസോതെർമൽ. അപ്പോൾ ഇവിടെ എന്താണ് ഇക്വേഷൻ വരിക? ഡബ്ല്യു നമുക്ക് വേണം വിളിക്കാം. ഒന്ന് ഫസ്റ്റ് സ്റ്റേറ്റ് ആണ് 1 to 2 എന്ന് വിളിക്കാം, അതുകൊണ്ട് 1 to 2 എന്നാണ് വിളിക്കുന്നത്. W1 to 2 എന്താണ് ഐസോതെർമലിന്റെ ഇക്വേഷൻ എന്താകും? NR. പക്ഷെ ഇവിടെ ടെമ്പറേച്ചർ മാറി, T അല്ല, ഇവിടെ ആരാണ്? T1 എന്ന് കൊടുക്കണം. T1 കൊടുത്തു. ലോഗ് ഫൈനൽ വോളിയം അതായത് തന്നെ V2, ഇനീഷ്യൽ എത്രയാ? V1. എപ്പോഴും അങ്ങനെ തന്നെ ആവണമെന്നില്ല. ദിസ് ഈസ് ടേക്കൺ ആസ് അവർ ഇക്വേഷൻ നമ്പർ 1. സെറ്റ് ആണല്ലോ. രണ്ടാമത്തെ സ്റ്റെപ്പാണ്, രണ്ടാമത്തെ പ്രോസസ്സാണ് ഏത് നടക്കണം? അഡിയാബാറ്റിക് എക്സ്പാൻഷൻ. അഡിയാബാറ്റിക് എക്സ്പാൻഷൻ. അപ്പോൾ അഡിയാബാറ്റിക് എക്സ്പാൻഷൻ എന്താ നടക്കുന്നത്? ഈ സ്റ്റേറ്റ് എടുക്കുക കേട്ടോ. ഓക്കെ, അവിടുത്തെ ഫൈനൽ സ്റ്റേറ്റ് എടുക്കുക. അതായത് P2, V2, T1 ആയിരുന്നു. എല്ലാ വേരിയബിൾസും തെർമോഡൈനാമിക് വേരിയബിൾസും ചേഞ്ച് ആവുന്നതാണ് അഡിയാബാറ്റിക്. പറഞ്ഞു വരുന്നത് എന്താ? P2 മാറിയിട്ട് V3, V2 മാറിയിട്ട് V3, T1 മാറിയിട്ട് ആരാകും? T2. അങ്ങനെയാണെങ്കിൽ ആ കേസ് ഇപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പാണ്, 2 to 3 ആണ് നമുക്ക് വിളിക്കാം. ഓക്കെ, 1 to 2, 2 to 3. അപ്പോൾ ഇക്വേഷൻ അത് അഡിയാബാറ്റിക് ആണ്. ഇക്വേഷൻ എന്താ വരിക? NR by gamma minus 1. അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. തുടങ്ങുന്ന സമയത്തുള്ള ടെമ്പറേച്ചർ T1 മൈനസ് T2. അപ്പോൾ ഇവിടെ വല്ല മാറ്റമൊന്നുമില്ല. നേരത്തെ ജനറൽ അഡിയാബാറ്റിക് ഇക്വേഷൻ തന്നെയാണ് ഇവിടെയും വരുന്നത്. ക്ലിയർ ആണല്ലോ. ദെൻ മൂന്നാമത്തെ സ്റ്റെപ്പ്. ഓക്കെ, മൂന്നാമത്തെ സ്റ്റെപ്പ് അത് ഐസോതെർമലിൻ്റെ എന്ത് പ്രോസസ്സാണ്? കംപ്രഷൻ ആണ്. കംപ്രഷൻ. ഓക്കെ, നേരത്തെ എക്സ്പാൻഷൻ വോളിയം കൂടുന്നു, കംപ്രഷൻ എന്ന് പറയുമ്പോൾ എന്താ? വോളിയം കുറയുന്നു. ഇതിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നടക്കണം, സൈക്ലിക്കായിട്ട് നടക്കണം. ഓക്കെ, അപ്പോൾ ഐസോതെർമൽ കംപ്രഷൻ. അപ്പോൾ ഈ സ്റ്റേറ്റ് എടുക്കുക. ഏതാ സ്റ്റേറ്റ്? P3, V3, T2. ഇവൻക്കാണ് ഐസോതെർമൽ കംപ്രഷൻ. ഐസോതെർമൽ എന്ന് പറഞ്ഞാൽ പ്രഷർ P3 നിന്ന് P4 ആവുന്നുണ്ട്. വോളിയം V3 ബിക്കംസ് V4. പക്ഷേ ടെമ്പറേച്ചർ T2ൽ മാറ്റം വരില്ല, ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇക്വേഷൻ എന്തായിരിക്കും? നേരത്തെ 1 to 2, 2 to 3, ഇവിടെ ആണെങ്കിൽ ആരാ വരിക? 3 to 4. അപ്പോൾ ഐസോതെർമൽ കേസിൽ ജനറൽ ഇക്വേഷൻ എന്താണ്? NR T അല്ല, ഇവിടെ ടെമ്പറേച്ചർ മാറിയിട്ട് ആരാകും? T2. ലോഗ് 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 ഫൈനൽ വോളിയം. ഫൈനൽ വോളിയം ആരാ? V4 ഡിവൈഡഡ് ബൈ ഇനീഷ്യൽ വോളിയം. അതാ പറഞ്ഞത്, എപ്പോഴും V2 by V1 എന്ന് ബൈ ഹാർട്ട് പഠിക്കല്ല. ഫൈനൽ വോളിയം ബൈ ഇനീഷ്യൽ വോളിയം ആണ് കോൺസെപ്റ്റ്. ആൻഡ് ലാസ്റ്റ് പ്രോസസ് അതാണ് ആര്? അഡിയാബാറ്റിക് ഓർ അഡിയാബാറ്റിക് കംപ്രഷൻ. അഡിയാബാറ്റിക് ഓർ അഡിയാബാറ്റിക് കംപ്രഷൻ്റെ കേസ്. അപ്പോൾ അഡിയാബാറ്റിക് കംപ്രഷൻ എന്ന് പറയുമ്പോൾ ഫൈനൽ ഈ സ്റ്റേറ്റ് എടുക്കുക. അതാ സ്റ്റേറ്റ് P4, V4, T2. ഇവൻ എന്തായിട്ട് മാറുന്നു? എല്ലാം മാറണം. P4 മാറിയിട്ട് ആരാകുന്നു? തിരിച്ചു പോവുകയാണ്. P1. V4 ആരാകുന്നു? V1. ടെമ്പറേച്ചർ ആരാകുന്നു? T1. പറഞ്ഞു വരും നമ്മൾ തുടങ്ങിയ ഇവൻ തന്നെ കിട്ടും. ഓക്കെ, അതാണ് സൈക്ലിക് പ്രോസസ് ആണെന്ന് പറഞ്ഞാൽ. അപ്പോൾ നെക്സ്റ്റ് ആ വർക്കിന് എങ്ങനെ നമുക്ക് നോട്ട് ചെയ്യാം? നേരത്തെ 3 to 4 ആണ്. ഇവിടെ എന്താ? 4 to 1 തുടങ്ങിയെടുത്ത് തിരിച്ചെത്തി. അപ്പോൾ W equal to NR by gamma minus 1 into initial volume, initial temperature minus final T. എപ്പോഴും T1 minus T2 അല്ല, തുടങ്ങുമ്പോൾ ഇവിടെ എത്രയാണ്? T2 ആണ്. T2 ഇപ്പം എത്രയാ? T1. ക്ലിയർ ആയാ? പക്ഷേ ഇവിടെ ഇക്വേഷൻ നമ്പർ 2 നോക്കിയേ, T1 minus T2. അവിടെ ഡൗട്ട് വരും, മനസ്സിലാക്കിയില്ലെങ്കിൽ ഡൗട്ട് വരും, എക്സാമിന് സ്റ്റെക്ക് ആവും. അപ്പോൾ അങ്ങനത്തെ കാര്യം മനസ്സിലാക്കുക. കാരണം ഇവിടെ തുടങ്ങുമ്പോൾ T1, അവസാനിക്കുമ്പോൾ T2. ഇവിടെ തുടങ്ങുമ്പോൾ T2 ആണ്, അതുകൊണ്ടാണ് T2 മൈനസ് T1. അപ്പോൾ ഇനീഷ്യൽ ടെമ്പറേച്ചർ മൈനസ് ഫൈനൽ ടെമ്പറേച്ചർ ആണ്. അപ്പോൾ ക്ലിയർ ആണല്ലോ, കഴിഞ്ഞിട്ടില്ല. ഈ 4 പ്രോസസ്സും നമ്മൾക്കിവിടെ കാർനോട്ടിൽ നടക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ 4 വർക്കും കൂടിയിട്ട് ടോട്ടൽ വർക്ക് എത്രയാണ്? അപ്പോൾ ഫൈനൽ ഇക്വേഷൻ ഓർമ്മ വേണം. എന്താ ഇക്വേഷൻ? 1 മൈനസ് T2 ബൈ T1. അതാണ് നമ്മൾ ഡിറൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ 4 ഇക്വേഷൻ ഒന്ന് ഓർമ്മിക്കണം. അപ്പോൾ ഫസ്റ്റ് W ഈക്വൽ ടു ഏതൊക്കെ പ്രോസസ്സാണ്? 1 to 2 പ്ലസ് 2 to 3 പ്ലസ് 3 to 4 പ്ലസ് ഇവിടെ എത്തണം W 4 to 1. ഇങ്ങനെ 4 വർക്ക് ഉണ്ട്, 4 പ്രോസസ്സ്. അവിടെ 4 വർക്ക് വരും. ഈ 4 വർക്കും കൂടി എന്ത് ചെയ്യണം? സമ്മപ്പ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ആ ഒരു എഫിഷ്യൻസിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തേൽ ഐ തിങ്ക് NR റബ്ബ് ചെയ്തു. NR T1 ലോഗ് V2 by V1 ആണെന്നാണ് എൻ്റെ വിശ്വാസം. തെറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. V2 by V1 പ്ലസ് രണ്ടാമത്തെ കേസ് NR ബൈ ബാക്കി 3-4 ഇവിടെ ഉണ്ട്. NR ബൈ ഗാമ മൈനസ് 1 ഇൻറ്റു നോർമലുള്ള തന്നെ ആയിരുന്നില്ലേ? T1 മൈനസ് T2 തെറ്റിയില്ല. 3ഉം 4 അവിടെ തന്നെ ഉണ്ട്. NR T2 ആയി ലോഗ് എത്രയാണ് വരുന്നത്? V4 by V3. ഇക്വേഷൻ നമ്പർ 3 ഇതാ ഇക്വേഷൻ നമ്പർ 3 ആഡ് ചെയ്തു. പ്ലസ് ലാസ്റ്റ് ഇക്വേഷൻ നമ്പർ 4 NR ബൈ ഗാമ മൈനസ് 1 ഇൻറ്റു T2 മൈനസ് T1. ഇങ്ങനെ 4 ഇക്വേഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് സിംപ്ലിഫൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഞാൻ ഇത് റബ്ബ് ചെയ്യണം, നമുക്ക് ഇനി ഇതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എഴുതിയെടുക്കണേ. ഓക്കെ, നമുക്കിത് എങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡബ്ല്യൂക്ക് ഒരു ഇക്വേഷൻ ഉണ്ട്. ഓക്കെ, ഹീറ്റ് എഞ്ചിൻ്റെ കേസിൽ ഡബ്ല്യു അത് അറിയണിരിക്കണം. ഹീറ്റ് എഞ്ചിൻ്റെ കേസിൽ വർക്കിൻ്റെ ഇക്വേഷൻ ഇതൊന്ന് മനസ്സിലാക്കുക. Q1 മൈനസ് Q2 ആണ്. വർക്കിൻ്റെ ഇക്വേഷൻ എന്താണ്? Q1 മൈനസ് Q2. അപ്പോൾ ഞാൻ എൻ്റെ പ്ലാൻ നിങ്ങളോട് ആദ്യം പറയുകയാണ്. എൻ്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫിഷ്യൻസി നോർമൽ ഇക്വേഷൻ എന്താ? നേരത്തെ പറഞ്ഞു, ഹീറ്റ് എഞ്ചിൻ്റെ നോർമൽ എഫിഷ്യൻസി ഇക്വേഷൻ എന്താണ്? 1 മൈനസ് Q2/Q1. അപ്പോൾ ഞാൻ വർക്കിനെ ഇതുപോലെ Q1 ഒരു ടേം മൈനസ് മറ്റൊരു ടേം ആയിട്ട് എഴുതുകയാണെങ്കിൽ ഒന്നാമത്തെ ടേം Q1 ഉം രണ്ടാമത്തെ ടേം Q2 ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ കണ്ടുപിടിക്കാൻ എൻ്റെ പ്ലാൻ. അപ്പോൾ Q1 ആൻഡ് Q2, വാട്ട് ഈസ് Q1, വാട്ട് ഈസ് Q2 എന്ന് ഈ ഇക്വേഷനിൽ കൊടുത്തൊന്ന് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എഫിഷ്യൻസി കിട്ടും. അപ്പോൾ ഞാൻ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇവിടെ 4 എണ്ണം ഉണ്ട്, 4 എണ്ണം വേണ്ട, 2 എണ്ണം വേണം. ഒരാൾ ഇത് പോസിറ്റീവ് മൈനസ് അടുത്ത ആൾ വരണം. അപ്പോൾ ഞാൻ അവിടെ ചെയ്യുന്ന കാര്യം നോക്കണം, മനസ്സിലാക്കണം, ഡൗട്ടിനെ ചോദിച്ച് പഠിക്കണേ. nRT1 ലോഗ് V2/V1 അതൊന്നും ചെയ്യുന്നില്ല, അതുപോലെ വെച്ചു. സെക്കൻഡ് ടൈം ഓൾസോ ദർ nR/gamma -1 × T1 - T2 ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ വെക്കുകയാണ്. പക്ഷേ ഞാൻ ഇവിടെ മൂന്നാമത്തെ ടേം ഉണ്ടോ, ഈ മൂന്നാമത്തെ ടേമിന് എന്താക്കി? മൈനസ് അടിച്ചു. അപ്പോൾ ഇവർക്ക് പ്ലസ് അല്ലേ, ഇതെങ്ങനെയാണ് മൈനസ് ആവാനുള്ള പണിയുണ്ട്. nRT2 ലോഗ് V4/V3, ഈ പവർ തല തിരിച്ചിട്ടാൽ മതി. V3/V4 അതെങ്ങനെയാണ് ആയതെന്ന് ചോദിച്ചാൽ ലോഗ് A/B, ഞാൻ ഇത് എഴുതുന്നില്ല. ലോഗ് A/B = മൈനസ് ലോഗ് B/A. ഇത് തല തിരിച്ചിടുമ്പോൾ ഒരു മൈനസ് വരും. ഫിനിഷ്. ഓക്കെ, ദെൻ ഇവിടെ ഒരു മൈനസ് വരും. അപ്പോൾ വേഗം പ്ലസ് അല്ലേ, മൈനസ് ആക്കുന്ന കാരണം എന്താ? ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റിയാൽ മൈനസ് വരും. ആ മൈനസ് ആണ് പറഞ്ഞു വരുന്നത്. nR/gamma -1 T2 - T1 ഞാൻ എന്താക്കി എഴുതുന്നുണ്ട്? T1 - T2 ആക്കി എഴുതുന്നുണ്ടെങ്കിൽ ഒരു മൈനസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നോക്കി നമ്മൾ ഇക്വേഷനിലെ nR/gamma -1 × T1 - T2 മൈനസ് nR/gamma -1 × T1 - T2 ഇവ രണ്ടാളും എന്തായി പോയി? ക്യാൻസൽ ആയി. 4 എണ്ണത്തിൽ 2 എണ്ണം കട്ടായി പോയില്ലേ? അപ്പോൾ ബാക്കി ആരുണ്ട്? nRT1 ലോഗ് V2/V1 മൈനസ് nRT2 ലോഗ് V3/V4. ഇപ്പോൾ നമ്മൾ ഈ ഫോർമാറ്റ് ആയില്ലേ? നോക്കി നമ്മളെ സെയിം ഫോർമാറ്റ് ഇല്ലേ? അപ്പോൾ അതാ ഒരാൾ Q1 മൈനസ് Q2, അപ്പോൾ Q1 ഉം Q2 ഉം കിട്ടി. അപ്പോൾ Q1 ഉം Q2 ഉം കിട്ടിയാൽ എഫിഷ്യൻസി ഇക്വേഷനിൽ കൊടുക്കെടുക്കാം. therefore എഫിഷ്യൻസി എന്തായി? therefore എഫിഷ്യൻസി eta is equal to 1 minus Q2 ഇവനാണ് Q2, that is nRT2 log V3/V4 log V3/V4 all divided by what is Q1 nRT1 log V2/V1 കിട്ടി. അപ്പോൾ ഇവർക്ക് ഇതെല്ലാം കിട്ടേണ്ട 1 minus T2/T1 അല്ലേ പറഞ്ഞു വരുന്നത്. ഇനി ഒരു ചെറിയൊരു സിംപ്ലിഫിക്കേഷൻ കൂടി ഉണ്ട് അത്രേ. ഓക്കെ, അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് 2 അഡിയബാറ്റിക് പ്രോസസ്സ് ഉണ്ടായിരുന്നു കാർനോട്ടിൽ. 2 അഡിയബാറ്റിക് പ്രോസസ്സ്, 2 ഐസോതെർമൽ ആണല്ലോ. 2 അഡിയബാറ്റിക് ഏതൊക്കെയാണ്? ഒന്ന് അഡിയബാറ്റിക് എക്സ്പാൻഷനും മറ്റൊന്ന് അഡിയബാറ്റിക് കംപ്രഷനും. അപ്പോൾ ഒന്ന് അഡിയബാറ്റിക് എക്സ്പാൻഷൻ ഇക്വേഷൻ എഴുതിയാണ്. എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ഇത് ഇന്നത് ഈക്വലാന്ന് പറഞ്ഞിട്ട് പോവാം, പക്ഷേ ഞാൻ കംപ്ലീറ്റ് ഡെറിവേഷൻ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി സ്കിപ്പ് ചെയ്യാതെ പബ്ലിക് എക്സാം പഠിക്കുമ്പോൾ കംപ്ലീറ്റ് പഠിക്കാൻ നോക്കുക. എളുപ്പ പണിയിൽ പഠിക്കാൻ നിൽക്കണ്ട, മാർക്ക് നഷ്ടപ്പെടും. അഡിയബാറ്റിക് എക്സ്പാൻഷൻ എന്തായിരുന്നു? ഏത് സ്റ്റേറ്റ് ആയിരുന്നു? പ്രഷർ P2 V2 T1 അല്ലേ, ഇങ്ങനെ ഉണ്ടായി. എന്നിട്ട് എന്തായി മാറിയതാണ്? ആ സ്റ്റേറ്റ് എഴുതിയാണ് P3 V3 T2. ഇതല്ലേ അഡിയബാറ്റിക് എക്സ്പാൻഷൻ. ഞാൻ പറഞ്ഞു വരുന്നത് അഡിയബാറ്റിക് എക്സ്പാൻഷനും അഡിയബാറ്റിക് പ്രോസസ്സിൽ ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താണ് ഇക്വേഷൻ? ക്ലാസ്സിൽ എഴുതി PV/gamma ഒരു കോൺസ്റ്റന്റ് ആണ്. അഡിയബാറ്റിക്കിന്റെ ഇക്വേഷൻ എന്ന അഡിയബാറ്റിക് പ്രോസസ്സിന്റെ ഇക്വേഷൻ PV/gamma കോൺസ്റ്റന്റ്. ഐസോതെർമൽ ആണെങ്കിലോ PV ഒരു കോൺസ്റ്റന്റ് എന്നാണ്. ഈ അത് മാത്രമല്ല, അത് വേറൊരു ഇക്വേഷൻ കൂടി ഉണ്ട് അഡിയബാറ്റിക്. അതാണ് എനിക്ക് വേണ്ടത്. ടെമ്പറേച്ചർ വോളിയം തമ്മിൽ റിലേഷൻ എന്താണ് അഡിയബാറ്റിക്കില്? TV/gamma -1 ഈസ് എ കോൺസ്റ്റന്റ്. ഇത് പഠിച്ചു നോക്കണം, ഇത് എഴുതി വെക്കണം. TV/gamma -1 ഒരു കോൺസ്റ്റന്റ് ആണ്. TV/gamma -1 പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് T1 ഇവിടുത്തെ വോളിയം ഈ റിലേഷൻ ഇവിടെ കൊടുത്താൽ എന്ത് വരും? ടെമ്പറേച്ചർ ഒരു T1, വോളിയം ആരാ? V2, പവർ എന്ത് കൊടുക്കണം വോളിയത്തിന്? gamma -1 ഈക്വൽ ടു ഇവിടുത്തെ ടെമ്പറേച്ചർ T2, അവിടുത്തെ വോളിയം V3/gamma -1 എന്ന് കൊടുത്തൂടെ? ക്ലിയർ ആയ? ഇവിടുത്തെ ടെമ്പറേച്ചർ വോളിയം gamma -1 is equal to ഇത് ഈക്വൽ ആയിരിക്കും. കോൺസ്റ്റന്റ് എന്നതാ TV/gamma -1 കോൺസ്റ്റന്റ് T1 V1/gamma -1 is equal to T2 V2/gamma -1. അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു ഇക്വേഷൻ കൂടെ കിട്ടി. ദെൻ ഇതിൽ നിന്ന് ഒരു T1/T2 ഒന്ന് കണ്ടുപിടിക്കുകയാണ്. T1/T2 T2 ഇങ്ങോട്ട് എടുക്കുകയാണ്, LHSലേക്ക് എടുക്കുകയാണ്. സോ V3/gamma -1 ഉണ്ട്. V2 RHSലേക്ക് പോകുമ്പോൾ ഡിനോമിനേറ്ററിലേക്ക് വന്നു.
ഓക്കെ ആണല്ലോ. ദെൻ V3 1 ഗാമ റൈസ് ടു -1 കാണുന്നുണ്ടല്ലോ. V3/V2 ഓൾ റൈസ് ടു ഗാമ -1 എന്ന് കൊടുക്കാം. അവിടെ നിൽക്കട്ടെ. ഇത് ഇക്വേഷൻ നമ്പർ 5 ആണെന്ന് തോന്നുന്നു. ഇക്വേഷൻ നമ്പർ 5. അപ്പോൾ ഒരു അഡിയാബാറ്റിക് ഒരു ഇക്വേഷൻ അവിടെ എഴുതി വെച്ചു, ഒരു ഇക്വേഷൻ അവിടെ എഴുതി വെച്ചു. ഓക്കെ, അപ്പോൾ എക്സ്പാൻഷൻ കഴിഞ്ഞു. സിമിലർലി അഡിയാബാറ്റിക്കിന്റെ എന്തുണ്ട്, കംപ്രഷൻ ഉണ്ടായിരുന്നു. അവിടുത്തെ കേസിൽ ഇതുപോലെ ഇക്വേഷൻ എഴുതാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അഡിയാബാറ്റിക് കംപ്രഷൻ എന്താ ലാസ്റ്റ് അല്ലേ, P4 ഉണ്ടായിരുന്നു, V4 ഉണ്ടായിരുന്നു, T2 ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തുടങ്ങുന്നത് ഇനീഷ്യൽ അതാരാണ്, P1 V1 T1. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് കൊടുക്കണം, അഡിയാബാറ്റിക്. അപ്പോൾ ഇവിടെ കൊടുത്തോ, ടെമ്പറേച്ചർ എടുക്കുക, വോളിയം എടുക്കുക, റൈസ് ടു ഗാമ -1 ഈക്വൽ ടു ഇവിടുത്തെ ടെമ്പറേച്ചർ എടുക്കുക, അവിടുത്തെ വോളിയം എടുക്കുക, റൈസ് ടു ഗാമ -1. പറഞ്ഞു വരുന്നത് ഇവിടെ T1/T2 കണ്ടുപിടിച്ചില്ലേ, ഇവിടെയും T1/T2 കണ്ടുപിടിക്കുക. അപ്പോൾ T2 അങ്ങോട്ടേക്കല്ലേ പോകണ്ടേ, കാരണം ഇവിടെയാണ് T1 ഉള്ളത്. അപ്പോൾ T1/T2, T2 അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ V1 V4ന്റെ അടുത്തേക്ക് പോവാ. V4 റൈസ് ടു ഗാമ -1 ഡിവൈഡഡ് ബൈ ആര് വരും, V1 റൈസ് ടു ഗാമ -1. അല്ലെങ്കിൽ ഗാമ -1 കോമൺ ആയിട്ട് എടുത്താൽ എന്ത് കിട്ടും, V4 ഡിവൈഡഡ് ബൈ V1 all raised to gamma -1. This is taken as our equation number 6. അപ്പോൾ ഇക്വേഷൻ നമ്പർ 5ഉം ഇക്വേഷൻ നമ്പർ 6ഉം രണ്ടാളും ആരെ കുറിച്ചാണ് പറയുന്നത്, T1/T2 അല്ലേ. അപ്പോൾ ഇക്വേഷൻ നമ്പർ 1ഉം ഇക്വേഷൻ നമ്പർ 5ഉം ഇക്വേഷൻ നമ്പർ 6ഉം പറയുന്നത് ആരെ കുറിച്ചാണ്, T1/T2 ആയതുകൊണ്ട് നമുക്ക് പറയാം ഇക്വേഷൻ നമ്പർ 5 is equal to ആരാണ്, ഇക്വേഷൻ നമ്പർ 6 ആണ്. കാണുന്നുണ്ടല്ലോ, ഇക്വേഷൻ നമ്പർ 5 ആണ് കേട്ടോ. ഇക്വേഷൻ നമ്പർ 5 is equal to ഇക്വേഷൻ നമ്പർ 6. അപ്പോൾ രണ്ടിന്റെ RHS ഒന്ന് ക്ലബ് ചെയ്തേ. ഓക്കെ, ഇക്വേഷൻ 5ന്റെ RHS V3/V2 all raised to gamma -1 is equal to RHS of equation number 6 V4/V1 all raised to gamma -1. ക്ലിയർ ആണോ, ഗാമ -1 എന്തായി പോയിട്ടുണ്ട്, കട്ടായി പോയി. അപ്പോൾ ഇവിടെ ആര് ബാക്കി, V3/V2 is equal to V4/V1. വേണ്ട ഒന്നൊരു റിപ്പീറ്റ് അടിച്ച് കാണണേ, ഒന്ന് റിപ്പീറ്റ് അടിച്ച് കാണാം. കാരണം ആ ഒരു റിലേഷൻ ഉണ്ടാക്കുന്ന ചെറിയൊരു ബുദ്ധിമുട്ട്. ഇതാണ് ചിലപ്പോൾ ആ ഒരു ഡെറിവേഷൻ ബുദ്ധിമുട്ടായ ടോപ്പിക്കാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്ന, ഡൗട്ട് വരുന്ന ടോപ്പിക്കാണ്. ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ V3/V2 V4/V1 ആണെങ്കിൽ V3/V4 ഓക്കെ, ഒന്ന് V4 ഇങ്ങോട്ട് എടുക്കുകയാണ്, V2നെ RHSലേക്ക് എടുക്കുകയാണ്. അപ്പോൾ V3/V4 ആരാണെന്ന് കിട്ടുന്നുണ്ട്, V2/V1. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ V3/V4 കണ്ടോ, ഇവിടെ V2/V1 കണ്ടോ, അവർ ഈക്വൽ ആണെന്നാണ് ഞാൻ പ്രൂവ് ചെയ്തത്. നമുക്ക് ആണെങ്കിൽ ആദ്യം പറയാം ഇവർ രണ്ടാളും ഈക്വൽ ആണേ. പക്ഷെ അങ്ങനെ പറയുമ്പോൾ എങ്ങനെ കിട്ടിയെന്ന് നടക്കും ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സോ എഫിഷ്യൻസി ഈസ് ഈക്വൽ ടു ഒന്ന് മാറ്റി കൊടുക്കുക, 1 - nRT2 ലോഗ് V3/V4 പകരം എന്ത് കൊടുക്കാം, V2/V1 എന്ന് കൊടുക്കുന്നുണ്ട്, ഡിവൈഡഡ് ബൈ ഈറ്റൈസിക്കൽ എഫിഷ്യൻസി ഇവിടെ വരണേ, 1 - ഇങ്ങനെ കിട്ടണേ, 1 - ഇവിടെ ആര് വരും, nRT1 ലോഗ് V2/V1. ഓക്കെ, അത് അങ്ങനെ തന്നെ വെച്ചു. ലോഗ് V2/V1 എന്തായി പോയി, ക്യാൻസൽ ആയി പോയി. n ക്യാൻസൽ ആയി പോയില്ലേ, r ക്യാൻസൽ ആയി പോയില്ലേ. അങ്ങനെയാണ് എഫിഷ്യൻസി ഈറ്റ ഇസ് ഈക്വൽ ടു 1 - ഇവിടെ ആര് ബാക്കിയുണ്ട്, T2 ഉണ്ട്. ഡിനോമിനേറ്ററിൽ ആര് ബാക്കിയുണ്ട്, RHS ഓഫ് ഡിനോമിനേറ്റർ ഓഫ് RHSൽ ആരുണ്ട്, T1. അങ്ങനെയാണ് എഫിഷ്യൻസി ഓഫ് കാർനോട്ട് എഞ്ചിൻ എന്ത് കിട്ടി, ഈറ്റ ഇസ് ഈക്വൽ ടു 1 - T2/T1. ഇതാണ് കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡെറിവേഷൻ. ഇതിനെ നമ്മൾ സ്റ്റെപ്സ് കുറച്ചിട്ട് ചെയ്യാം, പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡെറിവേഷൻ, NCERT ബേസ്ഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ഡെറിവേഷൻ ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എക്സാമിന് ഫുൾ മാർക്ക് വേണോ, ഇത് തന്നെ പഠിച്ചു വെക്കാം. അപ്പോൾ ചെയ്ത് പഠിക്കുക. സ്റ്റെക്ക് ആവുന്നതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ നല്ലോണം റിവൈസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ടെൻഷൻ കാര്യങ്ങളൊക്കെ മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെറിവേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. ഒന്ന് ശരിക്കും ഒന്ന് ചെയ്ത് പഠിക്കുക. പിന്നെ അവസാനം കാർനോട്ട് തിയർ ഉണ്ട്. എന്താണ് കാർനോട്ട് തിയർ, അങ്ങനെ ഓരോന്ന് പഠിക്കണം. ഇപ്പോൾ നമ്മൾ കാർനോട്ട് എഞ്ചിനെ കുറിച്ച് ഇൻട്രോ പഠിച്ചു, കാർനോട്ട് സൈക്കിൾ പഠിച്ചു, അതിന്റെ എഫിഷ്യൻസി പഠിച്ചു. കാരണം അത്ര ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചോദിക്കാം, ABC പാർട്ടൊക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചേ അതിനനുസരിച്ച് ആൻസർ ചെയ്താൽ. അപ്പോൾ എന്തെല്ലോ ആയിട്ട് എഴുതുക. കാർനോട്ട് ചോദിക്കുമ്പോൾ ഓക്കെ എഫിഷ്യൻസി, അങ്ങനെയല്ല. കാർനോട്ടിന്റെ എഫിഷ്യൻസി ചോദിച്ചാൽ ഇത് ചെയ്യും. കാർനോട്ട് സൈക്കിൾ ചോദിച്ചാൽ ഗ്രാഫ് വരച്ചു കൊടുക്കുക. കാർനോട്ട് തിയറം ചോദിച്ചാലോ ഇതും ചെയ്താൽ മാർക്ക് കിട്ടൂല. കാർനോട്ട് തിയറം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഈ ഒരു എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് 2 ടെമ്പറേച്ചറിന്റെ ഇടയിലാണ്, T1 ഉം T2 ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് ബിറ്റ്വീൻ 2 ടെമ്പറേച്ചേഴ്സ് T1 ആൻഡ് T2. ദെൻ വാട്ട് ഈസ് ദ വർക്കിംഗ് സബ്സ്റ്റൻസ് ഓഫ് കാർനോട്ട് എഞ്ചിൻ? കാർനോട്ട് എഞ്ചിൻ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വർക്കിംഗ് സബ്സ്റ്റൻസ് എന്താണ്? അത് ഐഡിയൽ ഗ്യാസ് ആണ്. ഈ ഒരു കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ എന്താ പറഞ്ഞത്, 2 ടെമ്പറേച്ചറിന്റെ ഇടയിലാണ് വർക്ക് ചെയ്യുക, T1ന്റെയും T2ന്റെ ഇടയിൽ വർക്കിംഗ് സബ്സ്റ്റൻസ് ഐഡിയൽ ഗ്യാസ് ആണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കും. പിന്നെ നേച്ചർ ഓഫ് സബ്സ്റ്റൻസുമായി ബന്ധപ്പെട്ട അതിലൊക്കെ മതി. ഈ ഒരു കാരണം കൂടി അറിഞ്ഞിരുന്ന കാർനോട്ട് തിയറും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും അവിടെ ക്ലിയർ ആയി. തെർമോഡൈനാമിക്സ് ഇതോടുകൂടി തെർമോഡൈനാമിക്സ് സെറ്റ് ആവുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഷുവർലി കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നോർമലി ചെയ്യുന്ന പോലെ കോൺടാക്ട് ചെയ്ത് സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഈ ടോപ്പിക്ക്, ഈ ഡെറിവേഷൻ, ഈ പറഞ്ഞ ഇന്നത്തെ സെഷനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് സെഷനിൽ മറ്റൊരു
ചാപ്റ്ററിൻ്റെ റിവിഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സോ സീ നെക്സ്റ്റ് വീഡിയോ. ഓക്കെ, താങ്ക് യു.